വിലയുടെ വിൽ നട്ടം തിരിഞ്ഞ് ഇടുക്കിയിലെ ഏലം കർഷകർ. കടക്കണിയിലായ കർഷകർ ഏലച്ചെടികൾ വെട്ടിക്കളഞ്ഞ് മറ്റ് കൃഷിയിലേക്ക് തിരിയാനും ആരംഭിച്ചിരിക്കുകയാണ്. വിളവെടുത്ത ഏലക്കായ വില കുറവ് മൂലം വിൽക്കാൻ കഴിയാതെ വന്നതോടെ കോമ്പയാർ സ്വദേശി ബിജു ജോർജ് തന്റെ 2 ഏക്കർ സ്ഥലത്തെ ഏലക്കൃഷിയാണ് വെട്ടിക്കളഞ്ഞത്. സ്ഥലത്ത് പച്ചക്കറിയും മരച്ചീനിയും നട്ടു വളർത്താനാണ് ബിജുവിന്റെ തീരുമാനം. ഏലത്തിന്റെ വില ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയതോടെ ജില്ലയിലെ ഇടത്തരം കർഷകരാകെ വൻ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പലരും ഇതിനകം കടക്കണിക്കുള്ളിലായി. സംസ്കരിച്ച ഏലക്കായ്ക്ക് 600 രൂപ വരെയാണ് വ്യാപാരികൾ നൽകുന്ന വില. മാത്രമല്ല, വിൽപ്പന നടത്തി പണം ലഭിക്കണമെങ്കിൽ ദിവസങ്ങളോളം താമസവും വരും. സമാന പ്രതിസന്ധി നേരിട്ടതോടെയാണ് ബിജു നിരാശനായത്. പൊന്നാങ്കണ്ണിക്ക് സമീപം 5 വർഷം മുൻപാണ് ബിജു ഏലത്തോട്ടം വാങ്ങിയത്. ഗതാഗത സൗകര്യവും ജലസേചനത്തിനുമായി വൻ തുക മുടക്കിയിരുന്നു. കനത്ത നഷ്ടം നേരിട്ടതോടെ തന്റെ 2 ഏക്കർ സ്ഥലത്തെ ഏലച്ചെടികൾ വെട്ടി നശിപ്പിക്കുകയായിരുന്നു. ഞാൻ 10 വർഷമായിട്ട് ഇവിടെ ഏലകൃഷി ചെയ്യുന്ന ആളായിരുന്നു. എനിക്ക് ഈ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഏലക്ക കടയിൽ കൊണ്ടു കൊടുത്തപ്പോൾ അവർ 600 രൂപ തൊട്ട് 700 രൂപ വരെ തരാമെന്നും അത് പൈസ ഇപ്പം ഇല്ല എന്നും പറഞ്ഞു. ആ ഒരു മനസ്സ് പണിയാരാണ്, ഇത്രയും പണിയാരിവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് പണിക്കൂലി കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നു. ഓപ്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ 20-30 ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കൃഷിരീതികളെല്ലാം മാറ്റി നേർപ്പകുതി സ്ഥലം മറ്റ് കൃഷിയിലേക്ക് ആക്കാമെന്ന് വിചാരിച്ച് കുറേ പയറും വാഴയും കപ്പയും ഒക്കെ ആയിട്ട് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. നാണ്യവിളകളിൽ ഉൾപ്പെടുന്ന ഏലം കാർഷിക വിളയല്ലാത്തതിനാൽ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിഷയത്തിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന വിഷയം. കർഷകർക്ക് ആശ്വാസമേകേണ്ട സ്പൈസസ് ബോർഡ് നോക്കുകുത്തിയായി മാറിയെന്ന ആക്ഷേപവും ശക്തമാണ്. ബോർഡിനുള്ളിൽ നിന്ന് കർഷകർക്ക് വേണ്ടി വാദിക്കേണ്ട ഇടുക്കി MP ഡീൻ കുര്യാക്കോസ് അംഗത്വം രാജിവെച്ച് പുറത്തുപോയതും വൻ വിവാദമായിട്ടുണ്ട്. കൈരളി ന്യൂസ്, ഇടുക്കി.